കരിപ്പൂർ സ്വർണ്ണക്കടത്ത് കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ കസ്റ്റംസ് ഒരുങ്ങുന്നു. പൊട്ടിക്കൽ കേസിൽ നിയമോപദേശം തേടാനും കസ്റ്റംസ് തീരുമാനിച്ചിട്ടുണ്ട്. ടിപി കേസിലെ പ്രതി മുഹമ്മദ് ഷാഫിയെ ബുധനാഴ്ചയും അർജുന ആംഗിയുടെ ഭാര്യയും സുഹൃത്തിനെയും കൊച്ചിയിലും നാളെ കസ്റ്റംസ് ചോദ്യം ചെയ്യും. ടിപി കേസിലെ പ്രതി മുഹമ്മദ് ഷാഫിയോട് ബുധനാഴ്ച കസ്റ്റംസിന് മുന്നിൽ ഹാജരാകാനാണ് നോട്ടീസ്. ഷാഫിയുടെ വീട്ടിൽ ഇന്നലെ നടത്തിയ പരിശോധനയിൽ കസ്റ്റഡിയിലെടുത്ത ലാപ്ടോപ്പ്, മെമ്മറി കാർഡ്, ഡിജിറ്റൽ ക്യാമറ എന്നിവ വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കും. സ്വർണ്ണക്കടത്ത് പൊട്ടിക്കുന്നതിനും ഒളിവിൽ കഴിയുന്നതിനും ടിപി കേസിലെ പ്രതികളുടെ സഹായം ലഭിച്ചുവെന്ന് അർജുന ആയങ്കിലെ മൊഴിയെ തുടർന്നാണ് അന്വേഷണം ഇവരിലേക്കും നീങ്ങുന്നത്. കൊടിസുനിക്കുള്ള നോട്ടീസ് ജയിലിൽ നൽകും. നേരത്തെ നടന്ന കള്ളക്കടത്ത് പൊട്ടിക്കൽ സംഭവങ്ങൾ നിലവിലെ കേസുമായി യോജിച്ചു പോകുമോ അതോ ലോക്കൽ പോലീസ് അന്വേഷണമാണോ വേണ്ടിവരിക എന്നതിൽ കസ്റ്റംസ് നിയമോപദേശം തേടും. ഇതിന്റെ അടിസ്ഥാനത്തിലാകും മറ്റ് നടപടികളിലേക്ക് കടക്കുക. നാളെ അർജുന ആയങ്കിലെ ഭാര്യ അമലിയോടും സുഹൃത്ത് യൂസഫിനോടും കൊച്ചിയിലെ കസ്റ്റംസ് ഓഫീസിൽ ഹാജരാകാനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ആയങ്കിയുടെ വീട്ടിൽ നിന്നും നിർണായക വിവരങ്ങൾ കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ട്. കേസിലെ നിർണായക തെളിവായ അർജുന ആയങ്കിയുടെ കൈവശമുണ്ടായിരുന്ന ഫോൺ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അർജുന ആയങ്കിക്ക് സ്വർണം കടത്തുന്നതിനും ഇതിനാവശ്യമായ സുരക്ഷയൊരുക്കിയതുമായ ചെറുസംഘങ്ങളിൽപ്പെട്ട 30 പേരെയും കസ്റ്റംസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്കും അടുത്ത ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിനുള്ള നോട്ടീസ് നൽകും. റിപ്പോർട്ടർ കോഴിക്കോട്.